Hi students, good morning to Vidyanagar online classes. It's me, Anu Kumar, USS teacher. Today I would like to discuss the last module of our chapter working of institution. Judiciary is the last module of our chapter. Now in there you know that one of the most important organ of the government is called judiciary. Judiciary protect the law. It includes in the court system, you know, in there. High court, Supreme Court, High Courts, then district courts and other lower courts. That's included in the judiciary. So we can first of all discuss the power and functions of the judiciary now in India. First power of the functions of the judiciary is that the court, including Supreme Court and High Court, have a power to interpret the constitution. Our court system, Supreme Court and High Court have a power to interpret constitutions now in India. And they can make an invalid any law. It was found against the constitution. If the law made by the parliament or the legislature or that is implemented by the executive, then found that it was against the fundamental principles of the constitution, they can make invalid in the law. This is the power of the judiciary now in the system. And second one, it determined the constitutional validity of any legislature. Determine the constitutional validity of any legislature. And that is made by our legislature now in India. And our judiciary is a guardian of the fundamental right. If anyone feels that their fundamental rights are violated or curtailed at any circumstances, they can directly approach in the Supreme Court. Then see, we can say that our Supreme Court is the High Court is the guardian of the fundamental rights. And next one, our court can intervene the misuse of the power by the government. Our court can intervene the misuse of the power by the government in our India. That's another power and functions of the judiciary. And for last one is called, they can check the malpractices on the part of the public officials and bureaucracy. They can check the malpractices on the side of the public officials and or bureaucracy. That's the most important power and functions of the judiciary in India. So once again, our court, Supreme Court and High Court have a power to interpret the constitution. And they can make invalid any law that was found against the fundamental principles of the constitution. അതിൽ ഒന്നാമത്തെ പിന്നെ പവർ ആൻഡ് ഫംഗ്ഷൻ പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ കോർട്ട് സിസ്റ്റം, സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ, അതിൽ അവർ മാത്രമാണ് ഇന്ത്യയിൽ ഭരണഘടനയെ ഇന്റർപ്രറ്റ് ചെയ്യാനുള്ള പവർ ഉള്ളത്. ഭരണഘടന വ്യാഖ്യാനിക്കാനും ഭരണഘടനയിലെ കാര്യങ്ങൾ പറയാനുള്ള അവകാശമുള്ള ഏറ്റവും വലിയ ടീമാണ് ജുഡീഷ്യറി. അപ്പോൾ തന്നെ ഇന്ത്യയിൽ ഏതെങ്കിലും ലെജിസ്ലേച്ചർ അല്ലെങ്കിൽ മന്ത്രിസഭകൾ അല്ലെങ്കിൽ പാർലമെന്റ് പാസാക്കിയ നിയമങ്ങൾ ഭരണഘടനയുടെ ബേസിക് പ്രിൻസിപ്പൾസിന് എതിരാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ നിയമത്തെ ഇൻവാലിഡ് ആക്കാൻ അസാധുവാക്കാനുള്ള പവർ ആയിരിക്കുന്നത് സുപ്രീം കോടതിക്ക് ഉണ്ട്. And next one, it determine the constitutional validity of any legislature. Legislature, Niyama Nirmana Sabha purathirakkiya oru niyamathinte allengil bharanakarana saadhyatha endanu, it determine the constitutional validity of any legislature. Oru niyama nirmanathe adinte bharanakarana paramathulla validity അതെല്ലാം തന്നെ ഡിറ്റർമിൻ ചെയ്യുന്നത് നമ്മുടെ ജുഡീഷ്യറിയാണ്. ഒരു നിയമനിർമ്മാണ സഭ പാസ്സാക്കുന്ന നിയമങ്ങളുടെ വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ ഭരണഘടനാപരമായിട്ടുള്ള സാധ്യതകൾ നിലനിൽപ്പ് അതെല്ലാം വ്യാഖ്യാനിക്കുന്ന പ്രധാനപ്പെട്ട ടീമാണ് നമ്മുടെ ജുഡീഷ്യറി. ആൻഡ് തേർഡ് വൺ ഈസ് ഗാർഡിയൻ ഓഫ് ദി ഫണ്ടമെന്റൽ റൈറ്റ്സ്. ഇന്ത്യയിലെ മൗലിക അവകാശങ്ങളുടെ ഗാർഡിയൻ ആയിട്ട് കൺസിഡർ ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ടീമാണ് നമ്മുടെ ഇന്ത്യ ജുഡീഷ്യറി. സോ ദി ഗാർഡിയൻ ഓഫ് ദി ഫണ്ടമെന്റൽ റൈറ്റ്സ് ഇൻ ഇന്ത്യ. ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഗാർഡിയൻ ആയിട്ട് ഫീൽ ചെയ്യുന്ന ടീമാണ് നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറി. എന്നാൽ ഇന്ത്യയിലെ ആറ് ഫണ്ടമെന്റൽ റൈറ്റ്സിൽ ഏതെങ്കിലും ഫണ്ടമെന്റൽ റൈറ്റ്സ് ആർക്കെങ്കിലും ഹനിക്കപ്പെടുകയോ കിട്ടാതെ പോവുകയോ ചെയ്താൽ അയാൾക്ക് നേരിട്ട് എന്ത് ചെയ്യാൻ പറ്റും, സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി അപ്രോച്ച് ചെയ്യാം. ആ പവർ എന്താണ് ഇന്ത്യയിൽ വരുന്നത്? ഇസ് കാർഡ് ഇസ് ഗാർഡിയൻ ഓഫ് ദി ഫണ്ടമെന്റൽ റൈറ്റ്സ് ഇൻ ഇന്ത്യ. നെക്സ്റ്റ് വൺ, കോർട്ട് ഇന്റർവീൻ ദി മിസ്യൂസ് ഓഫ് ദി പവർ ബൈ ദി ഗവൺമെന്റ്. ഗവൺമെന്റ് അവരുടെ അധികാരം മിസ്യൂസ് ചെയ്യുകയാണെങ്കിൽ, ജനങ്ങൾക്ക് അതിന് തിരിക്കുകയാണെങ്കിൽ, ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് ഭരണഘടനകൾക്ക് വിരുദ്ധമായിട്ട് ജനങ്ങൾക്കെതിരെ അടിച്ചമർത്താൻ ഉപയോഗിക്കുകയാണെങ്കിൽ, ഭരണം ഉപയോഗിച്ചുകൊണ്ട് മിസ് റൂൾ ഇടുകയാണെങ്കിൽ പ്രധാനമായിട്ടും കോടതികൾക്ക് ഇടപെടേണ്ടി വരും. കോടതി ഇടപെടുന്ന അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. നെക്സ്റ്റ് വൺ, ദേ ക്യാൻ ചെക്ക് ദി മാൽപ്രാക്ടീസസ് ഓൺ ദി സൈഡ് ഓഫ് ദി പബ്ലിക് ഓഫീഷ്യൽസ്. പൊതുപ്രവർത്തകർ അല്ലെങ്കിൽ പ്രധാനമായിട്ടും ഉദ്യോഗസ്ഥന്മാരോ എന്തെങ്കിലും കണക്കെടുകൾ കാണിച്ചു കഴിഞ്ഞാൽ അവരെ ചെക്ക് ചെയ്യാനുള്ള അധികാരം ആർക്കുണ്ട്? ഇന്ത്യൻ ജുഡീഷ്യറിക്ക് ഉണ്ട്. സോ ദാറ്റ്സ് അബൌട്ട് ദി ഫങ്ഷൻസ് ആൻഡ് പവേഴ്സ് ഓഫ് ദി ഇന്ത്യൻ ജുഡീഷ്യറി. The next we can discuss the judicial review. Judicial review is the most important aspect of the judiciary. It includes the first one, court have a power to interpret the constitution and they can make the invalid any law that is found against the our constitutional principles. And our Supreme Court ruled that the core or the base of the constitution cannot be changed by the parliament. And Supreme Court or High Court have a power to interpret the constitution. This special power is commonly called judicial review in our Indian context. ഇവിടെ
ജുഡീഷ്യൽ റിവ്യൂ കൊണ്ട് മീൻ ചെയ്യുന്നത് കോർട്ട് സുപ്രീം കോർട്ട് ആൻഡ് ഹൈക്കോർട്ട് ഹാവ് എ പവർ ടു ഇന്റർപ്രറ്റ് ദി കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് ദേ കാൻ മേക്ക് ഇൻവാലിഡ് എനി ലോ ഫൗണ്ട് ഇറ്റ് വാസ് അഗേൻസ്റ്റ് ദി ബേസിക് പ്രിൻസിപ്പൽസ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് സുപ്രീം കോർട്ട് റൂൾഡ് ദാറ്റ് ദി കോർ ഓർ ദി ബേസ് ഓഫ് ദി കോൺസ്റ്റിറ്റ്യൂഷൻ കെ നോട്ട് ബി ചേഞ്ച്ഡ് ബൈ ദി പാർലമെന്റ്. അപ്പൊ ഇന്ത്യയിൽ പ്രധാനമായിട്ടും സുപ്രീം കോടതി പറയാറുണ്ട് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ബേസ് അല്ലെങ്കിൽ കാലാവശ്യങ്ങൾ ഒരിക്കൽ പോലും ഭരണഘടനയ്ക്ക് മാറ്റാൻ പറ്റില്ല. അത് എഴുതി വെച്ച കാലഘട്ടങ്ങളിൽ അതിന്റെ കാതലായ ആശയങ്ങൾക്ക് എതിരായിട്ട് പാർലമെന്റ് കൊണ്ട് നിയമങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കാൻ പാടില്ല. അതുപോലെ സുപ്രീം കോടതി ഹാവ് എ പവർ ടു ഇന്റർപ്രറ്റ് ദി കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനയെ വ്യാഖ്യാനിക്കാനുള്ള അധികാരം ഇന്ത്യയിൽ സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും മാത്രമാണ് ഉള്ളത്. ഈ സ്പെഷ്യൽ പവറിനെ പൊതുവെ പറഞ്ഞ പേരാണ് ജുഡീഷ്യൽ റിവ്യൂ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞുകൊണ്ട് ഭരണഘടനയ്ക്ക് എതിരായിട്ട് എന്തെങ്കിലും നിയമങ്ങൾ പാസ്സാക്കുകയാണെങ്കിൽ അത് ഭരണഘടനയ്ക്കെതിരാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഭരണത്തെ ഇൻവാലിഡ് ആക്കാനുള്ള ആ നിയമത്തെ ഇൻവാലിഡ് ആക്കാനുള്ള പവർ ഇന്ത്യ സുപ്രീം കോടതിക്കും കോടതികൾക്കും ഉണ്ട്. സോ ദാറ്റ്സ് അബൌട്ട് ദി മെയിൻ ബൈ ദി ജുഡീഷ്യൽ റിവ്യൂ. ആൻഡ് ഹിയർ ദി സ്പെഷ്യൽ പവർ ഓഫ് ദി ജുഡീഷ്യറി ഇസ് വാസ് അവർ എക്സിസ്റ്റിംഗ് റൂളിംഗ് ഗവൺമെന്റ് കനോട്ട് ബി ചേഞ്ച്ഡ് എനി ജഡ്ജസ് ഇൻ അവർ സുപ്രീം കോർട്ട് ആൻഡ് ഹൈക്കോർട്ട് ബിക്കോസ് ദ ഹാവ് ആൻ ഇൻഡിപെൻഡന്റ് അതോറിറ്റി. And if we need to change them from their post, impeachment procedures need to pass in our parliament. And two-thirds of the majorities need to get in the two houses, Lok Sabha and Rajya Sabha. This is a special power of the Indian judiciary. And our Prime Minister, other political parties leaders are not to interfere the appointment of judges in Supreme Court and High Court. A senior most judges is commonly become the our Chief Justice of our India. So in the appointment of the judges, our political parties can interfere. It is under an independent authority. This is special power of the Indian judiciary in our India. So that's the other part of the Indian judiciary independent. ഒരിക്കലും പോലും ആ ഇന്ത്യൻ ജുഡീഷ്യറിയിലെ ജഡ്ജിമാരെ അവിടെ നിന്ന് പോസ്റ്റ് ഒന്നും ഒഴിവാക്കാൻ ഭരിക്കുന്ന പാർട്ടികൾക്ക് എളുപ്പത്തിന് പറ്റില്ല. ഭരിക്കുന്ന ഭരണകൂടങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിക്കെതിരെ ജഡ്ജ്മെന്റ് നടത്തി കഴിഞ്ഞാൽ ആ ജഡ്ജ്മെന്റ് നടത്തിയ ജഡ്ജിയെ അവിടെ നിന്ന് ഒഴിവാക്കാൻ പാർട്ടികൾക്ക് കഴിയില്ല, ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് കഴിയില്ല. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ പാർലമെന്റിൽ ടു തേർഡ് മെജോറിറ്റിയിൽ ഇംപീച്ച്മെന്റ് പ്രൊസീജിയർ നടന്നുകൊണ്ട് രണ്ട് സഭകളിലും അത് വിജയിക്കണം. അതൊരു റിസ്ക് ആണ് ആളെ പോസ്റ്റ് നിന്ന് മാറ്റാൻ. ദ നെക്സ്റ്റ് ലാസ്റ്റ് വൺ ഇസ് കാൾഡ് ഇൻഡിപെൻഡന്റ് ജുഡീഷ്യറി. വട്ട് ഡു യു മീൻ ബൈ ഇൻഡിപെൻഡന്റ് ജുഡീഷ്യറി? Among these three organs, which is legislature, executive and judiciary, our most powerful organ is called judiciary. And judiciary is not under legislature and executive. Legislature and executive cannot control the actions and the principles of our judiciary. And in our India, the role of the Supreme Court, that is most important one. And in our India court system, we can see that Supreme Court is there, High Court is there, and District Courts is there. And this judiciary resolve the dispute between the citizens and the government, and it also resolved the dispute between the two organs of the government, and it also resolved the dispute between the state government and union government. So every dispute is settled by this our judiciary in our India, court in our India. It's the role of the Supreme Court and High Court in our Indian judicial system. So once again, ഇനി പഠിക്കാനുള്ള ഇൻഡിപെൻഡന്റ് ജുഡീഷ്യറി കുറിച്ച് ആണ്. നമുക്കറിയാം ത്രീ ഓർഗൻസ് ഓഫ് ഗവൺമെന്റ് അമംഗ് ദാറ്റ് വൺ ലെജിസ്ലേച്ചർ ഈസ് എക്സിക്യൂട്ടീവ്സ് ആൻഡ് ജുഡീഷ്യറി ഈസ്. നമ്മുടെ ഇന്ത്യൻ ഭരണകൂടത്തിന്റെ പ്രധാനപ്പെട്ട മൂന്ന് ഓർഗൻസ് ആണ് ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവ് ജുഡീഷ്യറി. ഇവ തമ്മിൽ എന്താണ് എന്തെങ്കിലും ഡിഫറൻറ്റ് ആണ്, ചെക്ക് ആൻഡ് ബാലൻസ് സിസ്റ്റം ഇതിൽ ഉണ്ട്. ജുഡീഷ്യറി പ്രധാനമായിട്ട് ഈ രണ്ട് ഓർഗനിൽ നിന്നും വ്യത്യസ്തമായിട്ട് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഓർഗൻ കൂടി ആണ്. ഒരിക്കലും പോലും ഈ രണ്ട് ഓർഗൻസിനും ജുഡീഷ്യറിയുമായി ഇന്റർഫിയർ ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തെ ഘടകം റോളാണ്. ഇന്ത്യയുടെ സ്ട്രക്ചർ നൽകാൻ സുപ്രീം കോടതി ഉണ്ട്, താഴെ ഹൈക്കോടതി, ഡിസ്ട്രിക്ട് കോർട്സ് ഉണ്ട്. ഇവരുടെ മെയിൻ ഡ്യൂട്ടീസ് ആണ് എസ്പെഷ്യലി സുപ്രീം കോർട്ട് റിസോൾവ് ഡിസ്പ്യൂട്ട് ബിറ്റ്വീൻ ദി സിറ്റിസൺസ് ആൻഡ് ഗവൺമെന്റ്, വ്യക്തികളും ഗവൺമെന്റും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാം. രണ്ട് അല്ലെങ്കിൽ ഈ രണ്ട് ഓർഗൻസ് ഓഫ് ഗവൺമെന്റ് തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാം. ഗവൺമെന്റുകളും സ്റ്റേറ്റ് ഗവൺമെന്റും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാം. സ്റ്റേറ്റ് ഗവൺമെന്റ് യൂണിയൻ ഗവൺമെന്റ് തമ്മിലുള്ള പ്രശ്നങ്ങളും അതിൽ തീർക്കുന്ന പ്രശ്നങ്ങളൊക്കെ എന്ത് ചെയ്യാം, പരിഹരിക്കാം. ഇറ്റ്സ് റോൾ ഓഫ് ദി ഇന്ത്യൻ ജുഡീഷ്യറി ഇൻ അവർ ഇന്ത്യൻ സിസ്റ്റം. സോ ദാറ്റ്സ് അബൌട്ട് ദി ജുഡീഷ്യറി ഇൻ അവർ ഇന്ത്യൻ കോൺടെസ്റ്റ്. സോ ദാറ്റ്സ് അബൌട്ട് ദി മൊഡ്യൂൾ കോമൺലി കോൾഡ് ജുഡീഷ്യറി. So our chapter is over, the chapter called especially the working of institution. And among this chapter, among this part, you have any doubt about this module, you can ask me through WhatsApp or text message. Okay, thank you, have a nice day.